നമസ്കാരം. മഴക്കാലമൊക്കെ ഇങ്ങോട്ട് എത്തിയില്ലേ? പക്ഷെ മഴ കാര്യമായിട്ടൊന്നുമില്ല, രക്ഷയില്ല. എന്നാലും മഴക്കാലത്തോടനുബന്ധിച്ച് വരുന്ന അസുഖങ്ങൾക്കൊന്നും ഒരു കുറവില്ലതാണ്. അപ്പം ഞാൻ ഇന്നൊരു ചെറിയ മരുന്ന് പൊടിയായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മെനക്കേടൊന്നുമില്ല. ഇവിടെയും സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ ഞങ്ങൾ പരീക്ഷിച്ചിട്ട് വളരെ നല്ല റിസൾട്ട് ഉള്ളതാണ്. വളരെ എളുപ്പമാണ്. ഒന്ന് നോക്കുകയല്ലേ. അപ്പോൾ നമ്മുടെ ചേരുവകൾ നമുക്ക് നോക്കാം. തിപ്പലി ഞാൻ എടുത്തിട്ടുണ്ട്, 50 ഗ്രാം എടുത്തിട്ടുണ്ട്. തിപ്പലി അങ്ങാടിക്കടകളില്ലേ, മരുന്ന് കടകൾ, അതിൽ കിട്ടും കേട്ടോ. ഇതാ ലോങ് പെപ്പർ എന്ന് പറയും. അത് 50 ഗ്രാം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടിയാണ് കുരുമുളക് എടുത്തേക്കുന്നത്, 100 ഗ്രാം. കുരുമുളകിൻ്റെ ഇരട്ടിയാണ് പനങ്കൽക്കണ്ടാണ് എടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് സംശയം തോന്നാം, എന്നാൽ പിന്നെ സാധാരണ കൽക്കണ്ടം ഉപയോഗിച്ചുകൂടിയെന്ന്. ഇതൊരു മരുന്ന് പൊടിയായിട്ടല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ പനങ്കൽക്കണ്ടം തന്നെ ഉപയോഗിക്കണം. കഫമൊക്കെ നന്നായിട്ട് ഇളകി വരാൻ നല്ലതാണ്. പിന്നെ ഇതിപ്പോൾ കുട്ടികൾക്ക് കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് മധുരം കൂട്ടിയിട്ടുണ്ട്. ഇത് 150 ഗ്രാം ഇട്ടാലും പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇതിന് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിലിട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഒരിക്കലും ഇങ്ങനെ തുറന്നു വെക്കരുത്. അതുപോലെ നനവില്ലാത്ത സ്പൂണും കൊണ്ട് ഒരു 1/4 സ്പൂൺ വീതം നമുക്ക് കൊടുക്കാം മക്കൾക്ക്. നമുക്കാണെങ്കിൽ ഒരു 1/4 സ്പൂൺ വീതം നമുക്ക് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മണിക്കൂർ ഇടവിട്ടൊരു 4-5 തവണ ഒരു ദിവസം കൊടുത്താൽ തന്നെ ഏകദേശം ചുമയും ജലദോഷവും അത്യാവശ്യം നന്നായിട്ട് നിൽക്കും. പിന്നെ ഒരു സിവിയർ സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ ഇതൊന്നും പ്രിഫർ ചെയ്യരുത്. ഞാൻ അത്യാവശ്യം ഈ മഴക്കാലത്ത് നമുക്ക് കൊടുക്കാനും ഉപയോഗിക്കാനും പറ്റുന്ന രീതിയിൽ എന്നുള്ള രീതിയിലാണ് ഒരു പൊടി സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇത് നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഉറപ്പായിട്ടും പോസിറ്റീവ് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി.